ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജോവീസ് ഫ്യൂഷൻ ഫുഡിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു ഹോം മെയ്ഡ് ചില്ലി ചിക്കൻ ആണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചില്ലി ചിക്കൻ. അതിൻ്റെ റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചില്ലി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ഫുൾ ചിക്കനാണ്. ഏകദേശം ഇതേ വലുപ്പത്തിൽ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചതാണ്. ഇത് നമുക്കൊരു ബോളിലേക്ക് ഇടാം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് മസാല ഇടണം. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതിനോടൊപ്പം തന്നെ ഒരു 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി നമുക്കിതിലേക്ക് ഇടാം. അതിനുശേഷം 2 എഗ്ഗ് നമുക്കിതിലേക്ക് ഇടാം. നമ്മളിതിനകത്ത് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഒരു 1 ടീസ്പൂൺ വിനീഗർ നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് സാൾട്ട് ഇടാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് കോൺഫ്ലവർ ഇടാം. അതോടൊപ്പം തന്നെ ഒരു 1/2 കപ്പ് മൈദാവി നമുക്കിതിലേക്ക് ഇടാം. നമ്മളിതിനകത്ത് വെള്ളം ചേർക്കുന്നില്ല, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ ലൂസല്ല, അതിന് ടൈറ്റല്ല, ഏകദേശം ഇതേപോലെ ആയിരിക്കണം. ഇനി നമുക്കിത് കുറച്ച് സമയം നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു സോസ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ ഇഞ്ചി നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 3-4 ഗാർലിക് നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നമുക്ക് ഇതിലേക്ക് ഇടാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ബ്രൗൺ ആവുന്നവരെ, ചെറിയൊരു ബ്രൗൺ ആവുന്നവരെ നന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ഇളക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലതായിട്ട് ബ്രൗണായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചില്ലി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ഒനിയൻ ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ റെഡ്, യെല്ലോ, ഗ്രീൻ ക്യാപ്സിക്കം അതും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒനിയൻ എല്ലാം നന്നായിട്ടൊന്ന് ബ്രൗൺ ആവണം. എങ്കിലേ നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മളിതിനകത്ത് പ്രത്യേകിച്ച് എക്സ്ട്രാ സോസുകളൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതൊരു ചൈനീസ് ഡിഷാണെങ്കിൽ തന്നെ നമ്മളിതിനകത്ത് സോയ സോസ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ സോയ സോസ് ഒഴിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, സോയ സോസ് സാൾട്ടുള്ള സോസാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ സാൾട്ട് ഇടാൻ പാടില്ല. നമ്മൾ പ്രത്യേകം ഇതിനകത്ത് അജിനോമോട്ടോ ഉപയോഗിക്കുന്നില്ല. ചൈനീസ് ഡിഷിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അജിനോമോട്ടയാണ്. എന്നാൽ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. എന്നാൽ വളരെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്കിതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഇടാം. നമുക്ക് ആ എരിയും പുളിയും എല്ലാം ഒരുപോലെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതിനകത്ത് ടൊമാറ്റോ കെച്ചപ്പ് ഇടുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഇനി ഇതിലേക്ക് സ്പൈസി സോസ് ഒഴിക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഹോട്ട് സോസാണ്. ഇവ നിങ്ങൾ ഹോട്ട് സോസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചില്ലി പൗഡർ യൂസ് ചെയ്താലും മതി. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഹോട്ട് സോസാണ്. ഒരു 1 ടേബിൾ സ്പൂൺ ഹോട്ട് സോസ് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ ഈസിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സോസാണ്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. ഞാൻ ഇത് ഉണ്ടാക്കുന്നൊരു ഡ്രൈ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ അധികം വെള്ളം ഒഴിക്കുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കൂടുതൽ വെള്ളം ഒഴിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സോസ് തിക്കാവാൻ വേണ്ടി ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് കോൺഫ്ലവറാണ്. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ മിക്സ് ചെയ്തതാണ്. അത് നമുക്ക് നമ്മുടെ ഈ ഗ്രേവിയിലേക്ക് ഒഴിക്കാം. കോൺഫ്ലവർ ഒഴിക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ഗ്രേവി തിക്കാവും. ഏകദേശം നമ്മൾ ഡ്രൈ ആയിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഏകദേശം ഇതേപോലെ ആവണം. അങ്ങനെ നമ്മുടെ സോസ് ഇവിടെ റെഡിയായി. വളരെ ഈസിയായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യണം. അതിനായിട്ട് ഇവിടെ ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി ഓയിൽ ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ
നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോരോ പീസായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓയിലി ചിക്കൻ ഇട്ടതിന് ശേഷം ഉടൻ തന്നെ ഇളക്കാൻ പാടില്ല. ഇളക്കിയാൽ നമ്മുടെ ചിക്കൻ്റെ കോട്ടിങ് ഇളകിപ്പോകും. ഇപ്പം ഏകദേശം ഒരു 4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ എല്ലാ ചിക്കനും ഇളക്കി നമുക്ക് തിരിച്ചിടാം. അങ്ങനെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. നമ്മളിങ്ങനെ ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഏകദേശം റെഡിയായി, നല്ലതായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്. ഇതേപോലെ ആയിരിക്കണം. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാവും. ഇനി നമുക്കിത് സ്ട്രെയിൻ ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോസ് നമുക്ക് നന്നായിട്ട് ചൂടാക്കാം. അങ്ങനെ നമ്മുടെ സോസ് നന്നായിട്ട് ചൂടായി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 3 മിനിറ്റോളം നന്നായിട്ട് ഇളക്കണം. എങ്കിലേ ആ മസാലയൊക്കെ ശരിക്കും ആ കോട്ടിങ്ങിനൊക്കെ പിടിക്കത്തുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം നന്നായിട്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിത്തണ്ടും അതോടൊപ്പം തന്നെ മല്ലിയില നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മല്ലിയിലയും ഉള്ളിത്തണ്ടൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഇങ്ങനെ നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ്. ഈസിയായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. നമ്മളിതിനകത്ത് എക്സ്ട്രാ ആയിട്ട് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നമുക്കിതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം.